നമ്മുടെ നാട്ടിലുള്ള കോൺഗ്രസ് പാർട്ടിയാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിലും ഒരേ തരത്തിലുള്ള ഓഡിയൻസിന് കേറ്റർ ചെയ്യുന്ന രണ്ട് പാർട്ടികളാണ്. പ്രധാനമായിട്ടുള്ള അവരുടെ ഒരു അവർ രണ്ടുപേരും നേരിടുന്ന ഏറ്റവും വലിയ വിമർശനവും അതുതന്നെയാണ്. അതായത് ഒന്ന് ഭൂരിപക്ഷ വിരുദ്ധത പറയുക, മറ്റൊന്ന് ന്യൂനപക്ഷ പ്രീണനം നടത്തുക. അപ്പോൾ ഇതിൽ ആർക്കാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് കിട്ടുന്നത് എന്ന രീതിയിലത്തേക്ക് ഇവർ ശ്രമിക്കാറുണ്ട്. അത് രാഷ്ട്രീയ വിഷയങ്ങളിൽ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കുന്ന സമയത്ത് മറ്റെല്ലാ വിരോധവും പിന്നെ രാഷ്ട്രീയ എതിരഭിപ്രായങ്ങളും ഒക്കെ മറന്നുകൊണ്ട് കോൺഗ്രസ് ഒപ്പം കൂടുന്നു. അങ്ങനെ പല വിഷയങ്ങളിൽ, കർഷക സമരമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, ഇങ്ങനെ ഓരോ വിഷയങ്ങളിൽ രാഷ്ട്രീയമായിട്ട് ഈ രീതിയിലുള്ള സഹകരണം നമ്മൾ കണ്ടതാണ്. ഈ സഹകരിക്കുമ്പോൾ പോലും അതിൻ്റെ അർത്ഥം ഹൂ കേറ്റേഴ്സ് മോർ എന്ന രീതിയിൽ, ആരാണ് അവരുടെ കൂടുതൽ സംരക്ഷകനായിട്ട് വരുന്നത് എന്ന രീതിയിലുള്ള ഒരു മത്സരം, ഒരു കിടമത്സരം എന്ന് പറയാവുന്ന രീതിയിൽ പോലും ഇവർ തമ്മിലുണ്ട്. സമാനമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെയും കാണാം. ഇവിടെയും വന്നിരിക്കുന്നത് ഒന്ന് ഭൂരിപക്ഷ വിരുദ്ധത എന്ന് പറയുന്നതാണ് നമ്മളിവിടെ ജാതീയമായിട്ടുള്ള അധിക്ഷേപത്തിലൂടെ പഴയിടം നമ്പൂതിരിയുടെ കാര്യത്തിൽ കണ്ടത്. രണ്ടാമത്തേത് ന്യൂനപക്ഷ പ്രീണനം എന്ന രീതിയിലാണ്. ഒരു തീവ്രവാദി എന്ന് പറയുന്നത് മുസ്ലിമാണ് എന്ന ധാരണയിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്ന പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് അതിനെ പിന്തുണച്ചുകൊണ്ട് ഈ രണ്ട് കൂട്ടരും വേണ്ടി ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. നോക്കൂ, ആദ്യത്തെ വിവാദമുണ്ടാകുന്നു. പഴയിടം നമ്പൂതിരിയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വിവാദമുണ്ടാകുന്നത് ഇവിടെ നിന്നാണ്. ഒരു ഇടത് ബുദ്ധിജീവി, ഇടത് സൈദ്ധാന്തികൻ എന്നൊക്കെ പറയപ്പെടുന്ന ഒരാളിൽ നിന്ന് പലപ്പോഴും സി പി എമ്മിൻ്റെ വാദങ്ങൾ സി പി എമ്മിനേക്കാൾ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ പലപ്പോഴും ക്ഷണിക്കപ്പെടുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൽ നിന്ന് ഇതുണ്ടാകുന്നു. മറ്റ് ചില ഇടത് സൈദ്ധാന്തികരിൽ നിന്നും സമാനമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നു. ഞങ്ങൾ നോക്കൂ, ഇതാണ് ശരിയായ നവോത്ഥാനം, ബ്രാഹ്മണനെ ഞങ്ങൾ കലവറയിൽ എത്തിച്ചു തുടങ്ങിയ പല കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്തു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സമയത്ത് നമ്മൾ കണ്ടതാണ് കോൺഗ്രസ്സിൽ വിവിധ സംഘടനകളുണ്ട്. ആ സംഘടനകളിൽ ഒരുപക്ഷെ യുവാക്കൾക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഉണ്ടാകേണ്ടുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും കൂടി വന്നിട്ട് അതിനെ വീണ്ടും ഒരു വലിയ സവർണ ബ്രാഹ്മണിക്കൽ ഹെജ്മണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇടത് സൈദ്ധാന്തികരാണ് തുടങ്ങിയത് എങ്കിൽ അതിന് പിന്നീട് ഏറ്റെടുക്കാനും ആളിക്കത്തിക്കാനുമായിട്ട് യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെയുള്ള ചില നേതാക്കന്മാർ വന്നു. ഇവർ രണ്ടുപേരും പറയുന്നത് എന്തായിരുന്നു? ഭൂരിപക്ഷ വിരുദ്ധതയാണ്, ജാതീയതയാണ്, ജാതി അധിക്ഷേപമാണ്. അതുവഴി അവർ കൂടുതൽ വോട്ട് സമാഹരിക്കാൻ, അല്ലെങ്കിൽ അവർ ഏത് തരത്തിലുള്ള ഓഡിയൻസാണോ അവർക്ക് വേണ്ടത് അതിലേക്ക്, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് ആരെയാണോ എതിർക്കേണ്ടത് അതിന് വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു. സമാനമായിട്ട് ഈ അവതരണ ഗാനവുമായി ബന്ധപ്പെട്ട് ഒന്നാലോചിച്ച് നോക്കൂ. അതിൽ വന്നിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു ഇസ്ലാം വിരുദ്ധതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ഒരു ഘടകകക്ഷി ഇത്തരത്തിലുള്ള ഒരു വിവാദമുണ്ടാക്കുമ്പോൾ, എങ്കിൽ ഞങ്ങളും അതിനകത്തിലേക്ക് ചാടിയേക്കാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും എടുത്തു ചാടുകയാണ് ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ, ഇടതുപക്ഷത്തിൻ്റെ സൈദ്ധാന്തികർ, ഇടതുപക്ഷത്തിനെ നിയന്ത്രിക്കുന്ന ആൾക്കാർ, പാർട്ടിയുടെ അമരക്കാർ, ഒപ്പം ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിരുന്ന ആൾക്കാർ. ഇവർക്ക് ആർക്കും തന്നെ ഇത് ആദ്യം ഒരു പ്രശ്നമായിട്ട് തോന്നിയതുമല്ല. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ രണ്ട് കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഒരൊറ്റ ദിവസത്തെ വ്യത്യാസത്തിൽ കേരളത്തിൻ്റെ സമൂഹം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഈ പ്രധാനപ്പെട്ട ഒരു ചർച്ചയിലേക്ക് തന്നെ ഒന്ന് തിരിച്ചു പോയി കഴിഞ്ഞാൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ തീവ്രവാദിയുടെ മതം കണ്ടുപിടിച്ച ആൾക്കാർ എന്തുകൊണ്ടാണ് ആ പട്ടാളക്കാരുടെ മതം എന്തായിരിക്കാം എന്ന് ചിന്തിക്കാഞ്ഞത്? അതെന്താ ഇസ്ലാം മതവിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാർക്ക് ഇന്ത്യൻ പട്ടാളത്തിൽ വന്നുകൂടെ? എത്രയോ മുസ്ലിങ്ങളായിട്ടുള്ള പട്ടാളക്കാർ രാജ്യത്തിന് വേണ്ടി അവരുടെ ജീവൻ ബലിയർപ്പിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഇതേപോലെ തീവ്രവാദികൾ മാത്രമല്ല മാവോയിസ്റ്റുകളായിട്ടുള്ള പല ആൾക്കാർക്കെതിരെ രാജ്യത്തിനെ ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടി അവർ വീരമൃത്യു വരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ മുസ്ലിമായിട്ടുള്ള ഒരാളിന് പിടികൂടാൻ പറ്റില്ലേ? അപ്പോൾ നമുക്കറിയാം മതപരമായിട്ടുള്ള വസ്ത്രം ധരിക്കാൻ പറ്റില്ല, പക്ഷേ ഞങ്ങളുടെ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാർ ആ പട്ടാളക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ കാര്യത്തിൽ പലരും ഒരുപക്ഷെ ഒരു ഡിഫൻസിന് വരേണ്ടിയിരുന്നത്. അല്ലാതെ അവൻ്റെ ഐഡൻറ്റിറ്റി തീവ്രവാദിയാണ് എങ്കിൽ മറ്റവൻ്റെ ഐഡൻറ്റിറ്റി ഇന്ത്യക്കാരൻ എന്നുള്ളതാണ്, ആ ഇന്ത്യക്കാരനിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും എല്ലാം അടങ്ങിയിട്ടുണ്ട് എന്ന് പറയാമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊന്നും ചിന്തിക്കാതെ പ്രത്യക്ഷമായിട്ടുള്ള ചില സിമ്പലുകളെ കണ്ടുകൊണ്ട്, ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നമ്മുടെ നാട്ടിലുള്ള പല സിനിമാക്കാർക്കും ഇനി മാപ്പൊക്കെ പറയേണ്ടി വരും ഈ രീതിയിലത്തേക്കൊക്കെ ചിത്രീകരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് ആസ്പെക്റ്റുകളിൽ കിടന്നുകൊണ്ട് രാഷ്ട്രീയ കേരളം കറങ്ങുന്നതിന് വേണ്ടിയിട്ടും അതിൽ ഈ പ്രീണനമാണെങ്കിലും വിരുദ്ധതയാണെങ്കിലും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വോട്ട് ബാങ്ക് എങ്ങനെ സുരക്ഷിതമാക്കാം, മറ്റവന് വോട്ട് ചെയ്യുന്നതിന് പകരം അതേ ആശയം കൂടുതൽ ഭംഗിയായിട്ട് പറയുന്ന എനിക്ക് വോട്ട് ചെയ്യൂ എന്ന രീതിയിലത്തേക്കുള്ള ഒരു അപ്പീലാണ് നടക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ജാതി അധിക്ഷേപം അവിടെ നടന്നിരിക്കുന്നു. ജാതി അധിക്ഷേപം നടക്കുന്ന സമയത്ത് ഈ ക്യാൻസൽ കൾച്ചറിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ലാത്ത ഇടതുപക്ഷത്തിന് പഴയിടത്തിനെ ജാതി വെച്ച് അധിക്ഷേപിച്ചിരിക്കുന്ന, പിന്നീട് വെജിറ്റേറിയനിസം എന്നൊക്കെ രീതിയിലത്തേക്ക് പോയി എങ്കിലും ആദ്യം സവർണ ബ്രാഹ്മണത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അധിക്ഷേപിച്ചിരിക്കുന്ന ആൾക്കാരോടൊപ്പം പൊതുവിടങ്ങൾ, പൊതുവേദികൾ ഞങ്ങളിനി പങ്കിടില്ല എന്ന് പറയാമായിരുന്നല്ലോ.
അവരെയും കൂടി ക്യാൻസൽ ചെയ്യാമായിരുന്നല്ലോ. ഇപ്പം ഈ പാവം പിടിച്ച എന്നെയൊക്കെ ഇവർ ചർച്ചകളിൽ നിന്ന് ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അപ്പം ഇത്തരത്തിൽ സമൂഹത്തിൽ ഏറ്റവും വലിയ വൃത്തികേട് പറയുന്ന, ഏറ്റവും വലിയ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്ന, തമ്മിൽ കാണുന്ന ആൾക്കാരെ എല്ലാം ശത്രുവായിട്ട് കാണാൻ വേണ്ടിയിട്ട് നടക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന ആൾക്കാരെ ഞങ്ങളിതാ ബഹിഷ്കരിക്കുന്നു, അവരുമായി ഞങ്ങളിനി സഹകരിക്കില്ല എന്നൊക്കെ ഇവർക്ക് പറയാമായിരുന്നല്ലോ. എന്താ ഈ ക്യാൻസൽ കൾച്ചർ അവിടെ കാണാതിരുന്നത്? ആ രീതിയിലുള്ള യാതൊരു വിധത്തിലുള്ള ബഹിഷ്കരണവും അവിടെ നടന്നില്ല. രണ്ട്, ഈ ഒരു വിഷയത്തിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നതുപോലെ എന്തുകൊണ്ടാണ് പഴയിടം നമ്പൂതിരിക്ക് ആ സപ്പോർട്ട് കിട്ടാതിരുന്നത്? വെറുതെ തൊട്ട് തടവി അങ്ങ് പോയതല്ലാതെ ശക്തമായിട്ട് പറയണമായിരുന്നു, പഴയിടം നമ്പൂതിരി ഞങ്ങൾ അദ്ദേഹം ബ്രാഹ്മണനായതുകൊണ്ട് അദ്ദേഹത്തിന് വിളിച്ച് കോൺട്രാക്ട് നൽകിയതല്ല, അദ്ദേഹം സർക്കാർ പറയുന്ന എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് ടെൻഡറിൽ പങ്കെടുത്ത് ആ ടെൻഡറിൽ ഏറ്റവും കുറഞ്ഞ തുക കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം അവകാശമായിട്ട് നേടിയെടുത്തതാണ്, മറ്റുള്ള ആൾക്കാർക്ക് പങ്കെടുക്കാമായിരുന്നു, അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഇല്ലത്ത് കൊണ്ടുവന്ന് ഞങ്ങൾ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വന്നതല്ല എന്ന് പറയാമായിരുന്നു ഒന്ന്. രണ്ട്, അദ്ദേഹം എന്തുകൊണ്ടാണ് മാംസം വിളമ്പാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാംസാഹാരം അവിടെ വിളമ്പുന്ന പതിവില്ല, സർക്കാർ അവിടെ സസ്യാഹാരം മാത്രമേ ഇത്രയും നാളായിട്ട് നൽകിയിട്ടുള്ളൂ, അദ്ദേഹത്തിന് മെനു വരെ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്, അതിൽ വെജിറ്റേറിയൻ മെനുവാണ്. അപ്പോൾ ആ ബ്ലെയിം അദ്ദേഹത്തിനല്ല, ഞങ്ങളുടെ നയമാണ് അവിടെ നടപ്പാക്കുന്നത്. അന്ന് എന്തേ ഈ ഇടതുപക്ഷ നയം ഉണ്ടായിരുന്നില്ലേ? ഇന്നിപ്പോൾ ഇടത് നയത്തിന് ചേരുന്നതല്ല ഈ പറയുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇടത് നയം തന്നെ ആയിരുന്നു അന്നത് എന്ന് എന്തുകൊണ്ടാണ് പറയാൻ കഴിയാതിരുന്നത്? അപ്പോൾ ഇവിടെ ഒരേ കാര്യങ്ങളിൽ അല്ലെങ്കിൽ സമാനമായിട്ടുള്ള സംഭവങ്ങളിൽ ഇടപെടുമ്പോഴുള്ള ആർജവം എന്ന് പറയുന്നത് ഒരു വശത്ത് കാണുമ്പോൾ മറ്റൊരു സ്ഥലത്ത് താല്പര്യമില്ലായ്മ, ഒരു ഇൻഡിഫറൻസ് എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് വളരെ പ്രകടമാണ്. അത് ഞാൻ പറഞ്ഞത് ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. ഇന്നത്തെ കാലത്തും ഞാൻ മുമ്പൊരു ചർച്ചയിൽ പറഞ്ഞതാണ് എന്ന് തോന്നുന്നു, ഈ ഹിന്ദു എന്നുള്ള ഒരു ഐഡൻറ്റിറ്റിക്ക് അപ്പുറത്തേക്ക് സവർണൻ അവർണൻ എന്ന് പറഞ്ഞ ആൾക്കാരെ വേർതിരിച്ച് കാണുന്നതിന് വേണ്ടിയിട്ടും അതാണ് നിലനിൽപ്പ് എന്ന് കരുതുന്നത് ഒരു വിഭാഗം ഇവിടെയുണ്ട്. അവർക്ക് ബ്രാഹ്മണൻ ബ്രാഹ്മണനായിട്ട് തുടരുകയും ദളിതൻ ദളിതനായിട്ട് തുടരുകയും ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ ആവശ്യമാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നമ്മൾ അവരുടെ ബേസിക് ആയിട്ടുള്ള അവരുടെ ഏത് തത്വസംഹിത എടുത്ത് നോക്കിക്കഴിഞ്ഞാലും രണ്ട് കാറ്റഗറി ഓഫ് ആൾക്കാരാണ്. ഒന്ന് ഒപ്രസറാണ്, മറ്റൊന്ന് ഒപ്രസ്ഡാണ്. അടിച്ചമർത്തുന്നവനും അടിച്ചമർത്തപ്പെട്ടവനും. അപ്പോൾ ഈ അടിച്ചമർത്തുന്നവനും അടിച്ചമർത്തപ്പെട്ടവനും പരസ്പര പൂരകമായിട്ട് നിൽക്കുന്ന ഒരു സമൂഹത്തിലാണ് ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് പ്രസക്തിയുള്ളത്. അപ്പോൾ തൊഴിലാളി എല്ലാ കാലവും അടിച്ചമർത്തപ്പെട്ട തൊഴിലാളിയായിട്ടും അവഗണിക്കപ്പെട്ട വിഭാഗവുമായിട്ട് നിന്നെങ്കിൽ മാത്രമല്ലേ ഇത് നടക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഈ പലപ്പോഴും പറയാറില്ലേ, മൃതദേഹങ്ങൾ ആൾക്കാർ മരിച്ചെങ്കിൽ മാത്രമല്ലേ ശവപ്പെട്ടി കച്ചവടക്കാരന് കച്ചവടം കിട്ടുകയുള്ളൂ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഇത് ഉണ്ടായെങ്കിൽ മാത്രമേ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് നിലനിൽപ്പുള്ളൂ എന്ന് തോന്നുന്ന ഒരാൾക്കാർ ഏതൊക്കെ അടിസ്ഥാന പ്രമാണങ്ങളുടെ പേരിലാണോ അവർ നിലനിൽക്കുന്നത്, അവരെ ത്രൈവ് ചെയ്യുന്നത്, അതിനെ വീണ്ടും അങ്ങനെ തന്നെ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അത്തരത്തിലുള്ള അപകടകരമായിട്ടുള്ള എലമെൻറ്റുകളെ ക്യാൻസൽ ചെയ്യേണ്ടുന്ന ക്യാൻസൽ കൾച്ചർ ഉണ്ടാകേണ്ടത് ഭരണവർഗത്തിനതില്ല എങ്കിൽ അത് പൊതുജനത്തിനാണ്, പൊതുജന സമൂഹത്തിനാണ്. പഴയിടം നമ്പൂതിരിയുടെ വിഷയത്തിൽ നമ്മളത് കണ്ടതാണ്. പൊതുജനം അദ്ദേഹത്തോടൊപ്പം നിന്നു, ഇതര മതവിഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ പോലും അദ്ദേഹത്തിനൊപ്പം നിന്നു, അവരുടെ ഈ കുഴിച്ചു വെച്ച കുഴിയിലേക്ക് പല ആൾക്കാരും വീണ് നിന്നില്ല. അതുകൊണ്ട് എനിക്ക് കേരള സമൂഹത്തിൽ പ്രതീക്ഷയുണ്ട്. അത്തരത്തിലുള്ള ഒരു വീണ്ടു വിചാരവും ബുദ്ധിയും കേരള സമൂഹം ഈ ഒരു അവതരണ ഗാനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും കാണിക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.